മാറി മാറി വന്ന സർക്കാരുകളൊന്നും ഗ്രാസിയും വിഷയം ഗൗരവത്തിലെടുത്തിട്ടില്ലെന്നും മാറി വന്ന സർക്കാരുകൾക്കെല്ലാം ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മാവൂരിൽ ആരംഭിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാസിയം വിഷയം മാറി മാറി വരുന്ന സർക്കാരുകൾ ഗൗരവത്തിലെടുത്തിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മാറി മാറി വന്ന സർക്കാരുകൾക്ക് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാസിയം മാവൂർ വിടണമെന്നാവശ്യപ്പെട്ട് ഗ്രാസിയം സമരസമിതി മാവൂരിൽ തുടങ്ങിയ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാവസായിക ആവശ്യത്തിന് സർക്കാർ അക്വയർ ചെയ്തു കൊടുത്ത ഭൂമി ഈ ആവശ്യം കഴിയുന്നതോടെ തിരിച്ചെടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ഫാക്ടറി ഉൽപ്പാദനം നിർത്തിയതോടെ ഇനി ഈ ഭൂമിയിൽ ബിർള മാനേജ്മെന്റിന് അവകാശമില്ലെന്നും സതീശൻ പറഞ്ഞു. 22 വർഷം നീണ്ടുപോയി, ഇനി നമുക്ക് ദീർഘകാലത്തേക്ക് അത് കാത്തിരിക്കാൻ പറ്റില്ല. ആ ഭൂമി തിരിച്ചു വേണം. എന്നിട്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള വ്യവസായങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ഈ കോഴിക്കോടിന്റെ സമഗ്രമായ വികസനത്തിനും വേണ്ടി ഈ ഭൂമി ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ അവരുടെ സമരം നടക്കുക. ഈ സമരത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ പിന്തുണ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അത് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടിയാണ്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ പി പ്രകാശ് ബാബു, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് കെ മൂസ മൗലവി, RMPI കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കുമാരൻകുട്ടി, ആം ആദ്മി പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഷൗക്കത്ത് അലി അരോത്ത്, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ, STPI ജില്ലാ സെക്രട്ടറി TP മുഹമ്മദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മൂത്തേടോം, മാവൂർ മർച്ചന്റ് അസോസിയേഷൻ ട്രഷറർ VK അബ്ദുറസാക്ക്, DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, UDF ഗ്രാമപഞ്ചായത്ത് കൺവീനർ VS രഞ്ജിത്ത്, KPA ദേശീയ ചെയർമാൻ രാജേന്ദ്രൻ വള്ളപ്പാലത്ത്, NP അഹമ്മദ്, KC വത്സരാജ്, C മുനീറത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. സമരസമിതി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി രഞ്ജിത്ത് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഗ്രാസിൻ സമരസമിതി ജനറൽ കൺവീനറുമായ ജയശ്രീ ദിവ്യ പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സമരസമിതി ട്രഷററുമായ TT അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, മാവൂർ.